നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പാലക്കാട് ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം തന്നെ ബി ജെ പിയിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടക്കുന്നത് എന്നുള്ളത് നമ്മൾ ദിവസം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റ് ഏതൊരു പാർട്ടിയിലും ഇല്ലാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളാണ് പാലക്കാട് ബി ജെ പിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ പൊട്ടിത്തെറിയാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രൻ കലിപ്പിലാണ്. മാധ്യമങ്ങളെ കാണുമ്പോഴെല്ലാം തന്നെ വളരെ പരിഹാസത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുൻപിൽ ബൈറ്റ് കൊടുക്കുന്നത്. ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ വെറുതെ വിടില്ലെന്ന ഭീഷണിയുമായിട്ടാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്ത് വരുന്നത്. ബി ജെ പിയിലെ വിഭാഗീയത സംബന്ധിച്ച ചോദ്യത്തിന് മറുപടിയായാണ് സുരേന്ദ്രന്റെ പ്രതികരണം. ബി ജെ പി പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകനെയും വെറുതെ വിടില്ല എന്ന് സുരേന്ദ്രൻ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. കള്ളവാർത്തകൾ കൊടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് ഏത് കൊമ്പത്തിരിക്കുന്നവർ ആയാലും ആരെയും വെറുതെ വിടില്ല. പാലക്കാട് തിരഞ്ഞെടുപ്പ്, ബി ജെ പിയുടെ വിഭാഗീയത എന്നിവ സംബന്ധിച്ച ചോദ്യങ്ങളാണ് മാധ്യമപ്രവർത്തകർ സുരേന്ദ്രനോട് ചോദിച്ചത്. ഇതാണ് അദ്ദേഹത്തെ അസ്വസ്ഥനാക്കിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബി ജെ പിയുടെ പാലക്കാട്ടെ തോൽവിയാണ് മാധ്യമങ്ങളിലെല്ലാം ചർച്ചാ വിഷയം. ശ്രീകൃഷ്ണകുമാറിന്റെ തോൽവിക്ക് ഉത്തരവാദിത്തം സുരേന്ദ്രനാണെന്ന് തുറന്നടിച്ച ബി ജെ പി നേതാക്കൾ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് പ്രശ്നങ്ങൾ ഉടലെടുത്തത്. ഇതോടെയാണ് സുരേന്ദ്രൻ ക്ഷുഭിതനാകുന്നത്. ഇന്നലെയും പാലക്കാട്ടെ തോൽവി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രതികരണം ചോദിച്ച മാധ്യമങ്ങളോട് സുരേന്ദ്രൻ കയർത്ത് സംസാരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി തനിക്കെതിരെ മാധ്യമങ്ങൾ ചവർ വാർത്തകളാണ് നൽകുന്നതെന്നും സുരേന്ദ്രൻ ആക്ഷേപിച്ചു. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 15 സീറ്റ് കിട്ടിയതും ചേലക്കരയിൽ കോൺഗ്രസ് തോറ്റമ്പിയതും ചർച്ച ചെയ്യുന്നില്ലെന്നും ബി ജെ പിയും ദേശീയ ജനാധിപത്യ സഖ്യവും എന്താണെന്ന് അറിയാത്ത രീതിയിലാണ് 3 ദിവസമായി മാധ്യമങ്ങൾ തുള്ളിക്കൊണ്ടിരിക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഇന്നത്തെ യോഗം സജീവ അംഗത്വത്തെക്കുറിച്ചും പ്രാഥമിക അംഗത്വത്തെക്കുറിച്ചുള്ളതാണെന്നും മാധ്യമങ്ങൾ പറഞ്ഞ ഒരു കാര്യവും സംഭവിക്കാൻ പോകുന്നില്ലെന്നും പ്രസിഡന്റ് സ്ഥാനം തെറിക്കുമെന്ന വാർത്തകൾ നിഷേധിച്ച് കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. എ ക്ലാസ് മണ്ഡലമായ പാലക്കാട് നേരിട്ട തോൽവിക്ക് പിന്നാലെ ബി ജെ പിയിൽ കടുത്ത പൊട്ടിത്തെറി തുടങ്ങിയിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി സുരേന്ദ്രൻ ഔദ്യോഗിക പക്ഷത്തെ നേതാക്കൾ പോലും കൈയൊഴിഞ്ഞിരുന്നു. പലരും പരസ്യമായി രഹസ്യമായും പാർട്ടിക്കെതിരെ രംഗത്ത് വന്ന അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല കഴിഞ്ഞ ദിവസം കോഴിക്കോട് മാരാർജി ഭവന്റെ മുൻപിലടക്കം വലിയ രീതിയിൽ ബി ജെ പിയിൽ കുറവാ സംഘങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റർ ഒട്ടിച്ചതും വീണ്ടും പാർട്ടിക്ക് നാണക്കേടായിട്ടുണ്ടായിരുന്നു. തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സുരേന്ദ്രൻ രാജിവെക്കണമെന്നാണ് ഔദ്യോഗിക പക്ഷത്തെ അടക്കം നേതാക്കൾ ആവശ്യപ്പെടുകയും ചെയ്തൊരു കാര്യം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വരെ ഇക്കൂട്ടത്തിൽ പെടും. സ്ഥാനാർത്ഥി നിർണയത്തിൽ വന്ന പാളിച്ചയാണ് തോൽവിക്ക് പ്രധാന കാരണമെന്ന വിമർശനമാണ് നേതാക്കൾ ഉയർത്തിയത്. അതേസമയം പാലക്കാട് ബി ജെ പി നേതാക്കൾ പരസ്യ പ്രതികരണത്തിൽ നിന്ന് വിലക്കിയതോടെ ഇനിയൊരു പൊട്ടിത്തെറി ഉണ്ടാകില്ലെന്ന വിലയിരുത്തലാണ് നേതൃത്വം. ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെ ചൊല്ലി നഗരസഭാ അധ്യക്ഷയുടെ ഉൾപ്പെടെ വിമർശനം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. അതേസമയം കൌൺസിലർമാരെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങളും നേതൃത്വം നടത്തുന്നുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ ബി ജെ പിയിലുള്ള പടലപ്പിണക്കങ്ങളെല്ലാം തന്നെ അവസാനിപ്പിക്കാൻ സുരേന്ദ്രനെ കൊണ്ട് സാധിക്കുമെന്ന് തന്നെ നോക്കാം.